Hey guys, welcome back to Village Vibing. ഞാൻ അനിലാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് സ്നീസിംഗ് ചാലഞ്ച് ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മേക്കപ്പ് വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമന്റ് ചെയ്തായിരുന്നു സ്നീസിംഗ് ചാലഞ്ച് ചെയ്യുമെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇന്ന് സ്നീസിംഗ് ചാലഞ്ചിലുള്ളത് നമ്മുടെ ഇവിടെ 2 പേരുണ്ട്. അപ്പൊ അധികം ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ചാലഞ്ചിലുള്ളത് ബിൻസിയും അതുപോലെ തന്നെ അനുക്കുട്ടിയാണ്. അപ്പോൾ നമ്മുടെ മൂക്കിപ്പൊടി കൂടെ റെഡിയല്ലേ? അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കയിലും വട്ടം തുമ്മുന്ന ആളായിരിക്കും ഔട്ടാവുന്നത്. ഓക്കെ, ജയിക്കുന്ന ആൾക്ക് ക്യാഷ് പ്രൈസ് ആണ്. അപ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ആരാണോ തുമ്മൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് തൊട്ടിട്ട് നമ്മൾ ടൈം സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 10 മിനിറ്റ് ആണുള്ളത്. അപ്പോൾ ടോട്ടൽ എക്കയിലും തുമ്മുന്ന ആളായിരിക്കും ഔട്ടാവുന്നത്, എക്കയിലും കുറവ് തുമ്മുന്ന ആളായിരിക്കും ജയിക്കുന്നത്. അപ്പൊ നേരെ സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, അതെ, ഞങ്ങളിവിടെ ഏകദേശം മൂക്കിപ്പൊടി. അപ്പൊ ഇതൊന്നും ആരും വീട്ടിൽ അനുകരിക്കരുത് കേട്ടാ, നമ്മൾ ജസ്റ്റ് വീഡിയോന് ഒരു ഫണ്ടിന് വേണ്ടി ചെയ്യണേന്ന് അല്ലേ? റെഡി അല്ലേ? അപ്പൊ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര എടുക്കുക, 2 മൂക്കിലേക്കും വലിച്ചു കയറ്റ. എടുത്തോ എടുത്തോ, കുറച്ചുകൂടി ഇട്, തിരിച്ചങ്ങോട്ടിടാനല്ല ഇടുക. ക്യാമറ അവിടെ ഉണ്ട്, വലിച്ചു കയറ്റാ. ഇപ്പഴത്തെ വലിച്ചേറ്റാ. മൊത്തത്തിലൊരു ആന്തലി ഇവിടെ എല്ലാരും കഴിച്ചില്ലേ? ഗൈസ്, മൂക്കിപ്പൊടി വലിച്ചിട്ട് കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. എന്തായാലും നമ്മള് വെച്ചിട്ടുണ്ട്, തുമ്മോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ? എഫക്റ്റ് ഇല്ലാത്ത മൂക്കിപ്പൊടിയാണ്. നല്ല എഫക്റ്റ് ഉണ്ട്. ചുമേണവന് തുമ്മലല്ല, മൂക്കി കൂടി പോയിട്ട് വായി കൂടി വന്നത്. ഒന്നും മുന്നിലല്ലോ. വരും വെയിറ്റ് കുറച്ചുകൂടി വെക്കണ. നല്ല വേണ എന്നാ ഇവളുടെ കുറച്ച് വെച്ചു ക്യാമറ കിട്ടോട്ടെ, അങ്ങനെ 2ാമത് ബിൻസിയുടെ കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. 2 കൊമ്പിരിക്കണ പോലെ ഇരിക്കുന്നുണ്ട്. അത്ര എടുത്തോ. എടുത്തോ വലിച്ചിട്ട് അപ്പുറത്തേക്ക് പറഞ്ഞു വിടരുത്. കാല് മാത്രം പിടിച്ചിടയില്. വലിച്ചു ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, എന്താ പറയാനുള്ളത്? എന്തോ ഒരു ആന്തലി മൂക്കിന്റെ ഉള്ളില്. ശരിക്കും നമ്മുടെ കണ്ണീന്നൊക്കെ നല്ലോണം വെള്ളം വരുന്നുണ്ട്. മൂക്കിന് ഇതുവരെ പ്രശ്നമില്ലേ, തുമ്മൽ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. തുമ്മലൊന്നും ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് നോക്കാം ഗൈസ്. ഇപ്പൊ ഏകദേശം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതുവരെ ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങള് ഇനി സെക്കൻഡ് റൗണ്ട് ഒന്നുകൂടി ഒന്ന് വലിച്ചു നോക്കാൻ പോണേണ്. റെഡി അല്ലേ? ഇതുവരെ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വലിച്ചേറ്റി കളഞ്ഞ കൊല്ലിഞ്ഞ്
കേറിയിട്ടില്ല ഇത് വെറുതെ തീർക്ക് അയ്യോ എവിടെ അതിനെ എനിക്ക് അയ്യോ ലിപ്സ്റ്റിക്കൊക്കെ പോയില്ല ഇല്ല കളഞ്ഞ് നിലത്തേക്ക് പോണ വെക്ക് എടോ കേറണുണ്ട് സാധനം ബാക്കിയാണ് കൈയിരിക്കണത് അങ്ങനെയല്ലേ ഇതിങ്ങനെ ചരിച്ചു വെക്കണം അയ്യോ മൂക്കിപ്പൊടി ചതിച്ചു കേസ് അങ്ങോട്ട് പോകാൻ നോക്ക് അയ്യോ ഒന്നും തോന്നാളോ ഒന്നും തോന്നാളോ വലിയ വലിയ കൂടെ നോക്കാം അങ്ങനെ ഇനി ചരിച്ചങ്ങോട്ട് വെക്കാട്ടാ ഗൈസ് അങ്ങനെ നമ്മള് നേരെ ഒരു വട്ടം കൂടി ട്രൈ ചെയ്യാൻ പോണ ശരി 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 കേറില്ല ഇനി ഇപ്പറത്തെ മൂക്ക് നോക്ക് ആ കണ്ട് കണ്ട് ഇപ്പറം മൂക്ക് നോക്ക് വലിക്ക് ആഞ്ഞടിക്ക് എടുക്ക് വലിക്ക് ആ വലി വലി ആ വലി ഇവള് വെക്കട്ടാ ഇപ്പറം വെച്ചില്ല അതിന്റെ തുമ്പി തുമ്മിയാ ചുമയാണ് ആ ഇപ്പൊ തുമ്മല് വരുന്നുണ്ട് ഒരിക്കലും കൂടെ ഞാനായിരിക്കും തുമ്മട അതെ മൂക്കിന്റെ കൂടെ ഇത് ഇരിക്കണം എന്നാലും തുമ്മോളൂ തുപ്പിയും ചുമച്ചും കളയാൻ പാടില്ല വെറുതെ എനിക്ക് അറിഞ്ഞില്ല വെറുതെ പോലും തുമ്മാൻ വന്നില്ല വെറുതെ തുമ്മി നോക്ക് എനിക്ക് ഒച്ച പോലും വന്നില്ല മഞ്ഞില്ല ഒന്നും മഞ്ഞില്ല ശരിക്കും മഞ്ഞില്ല എങ്ങനെയുണ്ട് ഇപ്പൊ ഏകദേശം ഒരു 10-20 മിനിറ്റ് ആയിട്ടില്ലേ അല്ലേ ഇനി തുമ്മൽ വരാനുള്ള ചാൻസ് എന്തെങ്കിലും ഉണ്ടോ രണ്ടാൾക്കും ഇല്ല ഗൈസ് അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട് അല്ലെ ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട് ഇതുവരെ ഞങ്ങൾക്ക് പ്രശ്നങ്ങളില്ല അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ ബൈ.